ജനിച്ചു വളർന്ന നാടിനെക്കുറിച്ചാണ് ഇത്തവണയും പറയുന്നത്. ആരാലും അറിയപ്പെടാതെ അവിടെ ഒളിഞ്ഞിരിക്കുന്ന നിരവധി കാഴ്ചകളുണ്ട്. അതിലൊരു കാഴ്ചയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ പ്രദേശത്തുകൂടി വെറുതെ ഒരു ഡ്രൈവ് ചെയ്താൽ പോലും ആരുടെയും മനസ്സങ്ങ് നിറയും. വളവുകളിൽ നിന്ന് വളവുകളിലേക്ക് നിവരുന്ന പാതകളും നിറഞ്ഞൊഴുകുന്ന കാട്ടരുവികളും മഞ്ഞിലും പച്ചപ്പിലും പുതച്ചു കിടക്കുന്ന ഗ്രാമങ്ങളും കാട്ടുപാതകളും വെള്ളച്ചാട്ടങ്ങളും നിറഞ്ഞ എൻ്റെ നാട്. എൻ്റെ സിരകളിലും ചിന്തകളിലും പച്ചപ്പും കാടുമൊക്കെ നിറച്ചു തന്ന എൻ്റെ നാട്. ഇന്ന് ഒരു വെള്ളച്ചാട്ടമാണ് എൻ്റെ ലക്ഷ്യം. മണ്ണീറ വെള്ളച്ചാട്ടം. ചിറ്റാർ കോന്നി വനപാതയിൽ തണ്ണിത്തോടിനടുത്ത് മുണ്ടോ മൂഴി എന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ദൂരം മാത്രം. കുട്ടവഞ്ചി സവാരിയുള്ള സ്ഥലവും കൊക്കാത്തോട് ഫോറസ്റ്റ് ഓഫീസും ഒക്കെ കഴിഞ്ഞ് മണ്ണീറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. സാധാരണ വെള്ളച്ചാട്ടം പോലെ നമുക്ക് അധികം ട്രെക്ക് ചെയ്യാനൊന്നുമില്ല. വണ്ടി പാർക്ക് ചെയ്താൽ ഒരു റബ്ബർ തോട്ടത്തിന് അരികിലൂടെയുള്ള കരിങ്കിൽ അല്പം നടക്കുമ്പോൾ തന്നെ വെള്ളച്ചാട്ടത്തിന് അരികിലെത്താൻ പറ്റും. മഴക്കാലമായതിനാൽ നന്നായി നിറഞ്ഞൊഴുകുന്നുണ്ട്. അതിരുകളിൽ മുളങ്കാടുകളും കരിമ്പാറകളിൽ പറ്റിപ്പിടിച്ച ആൽമരങ്ങളും അതിൻ്റെ വേരുകളും ഒക്കെ ചേർന്ന് വളരെ ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ട കാഴ്ചയാണ് ശരിക്കും മണ്ണീറ. വെള്ളം കുറവുള്ള സമയത്താണെങ്കിൽ നമുക്ക് മുകളിലേക്ക് കയറി പോകാനാവും. വെള്ളം കൂടുതലുള്ളപ്പോഴും പോവാം, കുറച്ചൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. വെള്ളച്ചാട്ടത്തിന് മുകളിലേക്ക് കയറി പോകാൻ പറ്റും. ഈ സ്ട്രീമിലൂടെ ട്രെക്ക് ചെയ്ത് മുകളിലേക്ക് പോകാനാവും. മുകളിലേക്ക് കയറുമ്പോൾ അല്പം സൂക്ഷിച്ചേ കയറാനാവുള്ളൂ. കാരണം വഴുക്കൽ ഇത്തിരി കൂടുതലാണ്, മുകളിലാണെങ്കിലും വഴികളിലാണെങ്കിലും. അത്യാവശ്യം നല്ല സ്വകാര്യതയും ഒട്ടും അപകടമില്ലാത്തതുമായ കുട്ടികൾക്ക് വരെ സേഫായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് മണ്ണീറ. ചില സ്ഥലങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോഴായിരിക്കും ഭംഗി കൂടുതൽ, പക്ഷെ ചില സ്ഥലങ്ങൾക്ക് അവിടെ ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും ഭംഗി കൂടുതൽ. മണ്ണീറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മണ്ണീറ ഇവിടെ വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി. ഇപ്പോൾ വീഡിയോയിൽ ഞാൻ വീഡിയോ കാണുമ്പോഴാണെങ്കിൽ പോലും ഞാൻ കണ്ട അതേ ഭംഗി വീഡിയോയിൽ വന്നിട്ടില്ല. മണ്ണീറ നിങ്ങളെല്ലാവരും വന്ന് കാണണം. ഇവിടുത്തെ ഈ വേരുകളും ഈ ആലും കറുത്ത പാറയും, ഇവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുക്കുക, ഇവിടെ വന്ന് വെറുതെ നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. വെള്ളച്ചാട്ടം നമുക്കിങ്ങനെ ആസ്വദിച്ച് കണ്ടുപോകാൻ പറ്റുന്ന, വനം ആസ്വദിക്കാൻ പറ്റുന്ന, പച്ചപ്പ് ആസ്വദിക്കാൻ പറ്റുന്ന, പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. സ്ഥലം ചെറുതാണെങ്കിലും ഇവിടെ വന്ന് കാണുമ്പോൾ പ്രത്യേക ഒരു ഫീല് കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഞാൻ എന്തായാലും തിരിച്ചിറങ്ങാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു സ്ഥലത്തെക്കുറിച്ച് കാണാം. അതിനു മുന്നേ മണ്ണീറയിൽ നിങ്ങൾ വരികയാണെങ്കിൽ അടവി ഇക്കോടൂറിസത്തിൽ കുട്ടവഞ്ചി സവാരിയൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സ്റ്റേ ചെയ്യാനൊരു ചെറിയ ലോഡ്ജുണ്ട്, മണ്ണീറ ലോഡ്ജ്. പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. അതിനുശേഷം പിറ്റേ ദിവസം വെള്ളച്ചാട്ടത്തിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഗവി പോകാം. കോന്നിയിൽ ഇക്കോടൂറിസം ആന വളർത്തൽ കേന്ദ്രം, അത് കാണാം. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഇവിടെ കാണാനുണ്ട് ഈ പ്രദേശത്തോട് അടുപ്പിച്ച് തന്നെ. അങ്ങനെ ഇതിനു വേണ്ടി മാത്രമായിട്ട് വന്നില്ലെങ്കിലും ഗവി, കോന്നി ഇതിനോടൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാവുന്ന ഒരു വെള്ളച്ചാട്ടം, ഒരു സ്ഥലമാണ്, ഒരു ചെറിയ സ്ഥലമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ഇതാണ് മണ്ണീറ ലോഡ്ജ്. ഇവിടെ ചെറിയ പൈസയ്ക്ക് താമസിക്കാൻ പറ്റും. നിലവിലിതാ കൊറോണ ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായല്ലോ. അടുത്ത വീഡിയോ കാണാം. അതുവരെ നമസ്കാരം.